ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി. ടോക്സ് വിത്ത് ഷാഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിണറായി സർക്കാരിന്റെ ഭരണപാളിച്ചകളും കള്ളത്തരങ്ങളും സംഘപരിവാരത്തിന്റെ വർഗീയതയും തീപ്പൊരി പ്രസംഗങ്ങളിലൂടെ കോൺഗ്രസിന്റെ മുഖമായി മാറിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടി പലതരത്തിലും പ്രതിരോധത്തിലായ സമയത്ത് ഉരുളക്കുപ്പേര് പോലെ മറുപടി കൊടുത്ത് CPM-ന്റെയും SFIയുടെയും DYFയുടെയും ഒക്കെ പേടി സ്വപ്നമായി മാറിയ ആളാണ് രാഹുൽ. അപ്പോൾ അത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ശത്രുക്കൾ കൂടുക സാധാരണം. എന്തായാലും രാഹുൽ ശിക്ഷിക്കുകയാണെങ്കിൽ അതിജീവിതയായ ആ പെൺകുട്ടിയെയും അതേ ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം അവർ തേച്ചിട്ടിച്ചു മാറ്റിയ സ്വന്തം ഭർത്താവുണ്ടല്ലോ, ആ ഭർത്താവിനെ വഞ്ചിച്ചിട്ടാണല്ലോ രാഹുൽമായിട്ട് സൗഹൃദത്തിലായത്. അതിജീവിത നല്ല പിള്ളയും രാഹുൽ മാത്രം തെറ്റുകാരനും അങ്ങനെ ആകാൻ പാടില്ലല്ലോ. രാഹുൽ പാലക്കാട് വീണ്ടും സജീവമായി വരികയാണ്. ഇപ്പോൾ വരുന്ന ഇലക്ഷൻ സമയത്ത് അവിടെയുള്ള സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വീട് വീടാന്തരം രാഹുൽ കയറുന്നുണ്ട്. അത് രാഹുലിനും ഗുണമാണ്, അവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾക്കും ഗുണമാണ്. പാലക്കാട് ജനങ്ങൾ ഇപ്പോഴും മറുത്തൊരു അഭിപ്രായം രാഹുലിനെ കുറിച്ച് പറയുന്നില്ല, വളരെയേറെ പിന്തുണക്കുന്നുണ്ട്. കാരണം രാഹുൽ അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി പലതും ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമാണ്. ഇത് കണ്ട് വിളറി പിടിച്ച BJPയും CPM-ഉം വരുന്ന നിയമസഭാ ഇലക്ഷന് വേണ്ടി കരുതി വെച്ചതാണ് ഈ ഒരു വോയിസ് ക്ലിപ്പും ആ പെൺകുട്ടിയുടെ പരാതിയും. പക്ഷെ രാഹുൽ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ അയാളെ തകർക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ CPM ഈ ഒരു വോയിസും പെൺകുട്ടിയുടെ പരാതിയും പുറത്തുവിടുന്നു. അതും നേരിട്ട് മുഖ്യമന്ത്രി പരാതി സ്വീകരിക്കുന്നു. സ്വന്തം പാർട്ടിയിൽ നടക്കുന്ന പല കൊള്ളരുതായ്മകളും മൈൻഡ് പോലും ചെയ്യാത്ത മുഖ്യമന്ത്രി ഈ പെൺകുട്ടിയുടെ കേസ് പെട്ടെന്ന് എടുക്കുന്നു. അതും ഈ ഒരു ഇലക്ഷൻ സമയത്ത്. രാഹുലും രാഹുലിനെ പിന്തുണക്കുന്നവരും പറഞ്ഞുകൊണ്ടിരുന്നത് ആ പെൺകുട്ടിക്ക് പരാതിയൊന്നും ഇല്ലല്ലോ എന്നാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ആദ്യം ഗർഭം അലസിപ്പിക്കാനുള്ള പ്രശ്നമായിരുന്നു, ഇപ്പോൾ ഗർഭം ഉണ്ടാക്കാനുള്ള പ്രശ്നമാണ്. രാഷ്ട്രീയ പ്രേരിതമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രാഹുലിന് ഒരുപാട് പെൺകുട്ടികളായിട്ടൊന്നും ബന്ധമില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ഒരു പെൺകുട്ടി മാത്രമായിട്ടാണ് ബന്ധമുള്ളത്. കല്യാണം കഴിക്കാനുള്ള രീതിയിൽ തന്നെ ആയിരിക്കാം ചിലപ്പോൾ സൗഹൃദം സ്ഥാപിച്ചത്. പിന്നീട് അത് സെക്ഷൽ റിലേഷനിലേക്ക് പോകുന്നു. പക്ഷേ ഒരു സമയത്ത് രാഹുലിന് തോന്നിക്കാണും ഇത് തന്നെ കൊടുക്കാനായിട്ടുള്ള ഒരു ഹണി ട്രാപ്പ് പോലെ തോന്നിക്കാണും. അപ്പോൾ രാഹുൽ പിന്മാറുന്നു. ഈ ഒരു സമയത്താണ് പ്രശ്നങ്ങൾ മുഴുവൻ ആരംഭിക്കുന്നത്. ഇതെല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലാൻഡ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. മാസങ്ങളെടുത്ത് ചില ആൾക്കാർ തയ്യാറാക്കിയ വലിയ സ്ക്രിപ്റ്റാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഉമ്മൻചാണ്ടി പോലും തകർന്നു പോയത് പെൺവിഷയത്തിലാണ്. ഒരാൾ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞാൽ അയാളെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കി കളയാനും അയാളെ എല്ലായിടത്തും ഒറ്റപ്പെടുത്താനും പെൺവിഷയം മതി എന്ന് മനസ്സിലാക്കിയ ചില ആളുകൾ എടുത്ത കഥയാണിത്. ഞാൻ കഴിഞ്ഞ ദിവസം മറുനാടനിലെ ഒരു വീഡിയോ കാണാനിടയായി. അതിൽ ഈ ഒരു കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു വാട്സാപ്പിൽ രാഹുൽ മാംകൂട്ടത്തിൽ എന്നാണ് സേവ് ചെയ്തിരിക്കുന്നത്. ഇത്രയും അടുപ്പമുള്ള ഒരാളെ അങ്ങനെ ഒരിക്കലും സേവ് ചെയ്യുകയില്ലല്ലോ. സ്വാഭാവികമായിട്ടും രാഹുലേട്ടൻ എന്നൊക്കെയായിരിക്കും സേവ് ചെയ്യാൻ സാധ്യതയുള്ളത്. മാത്രമല്ല വാട്സാപ്പിൽ ഡിസപ്പിയറിംഗ് മെസ്സേജ് ഓൺ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു സ്ക്രീൻഷോട്ടിൽ അങ്ങനെ കാണുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ആ മെസ്സേജ് ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആയി പോകും. വാട്സാപ്പ് ത്രൂ കോളാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുലിന്റെ വോയിസ് പതിയെയും പെൺകുട്ടിയുടെ വോയിസ് കൂടുതലും ശബ്ദത്തിൽ കേൾക്കുന്നത്. അത് വേറൊരു ഫോണിൽ റെക്കോർഡ് ചെയ്തതാണ്. അങ്ങനെയാണെങ്കിൽ എന്തുമാത്രം കോളുകളും മെസ്സേജുകളും സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. സ്നേഹത്തിൽ സംസാരിച്ചത് വരെ ചിലപ്പോൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ രാഹുലിനെ തകർക്കാനായിട്ടുള്ള ഒരു വലിയ സ്ക്രിപ്റ്റഡ് സ്റ്റോറി ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഒരു ഹണി ട്രാപ്പ്. പിന്നെ മാധ്യമ പ്രവർത്തകർ എല്ലാവരും പറയുന്നു അതൊരു ട്രോമ അനുഭവിക്കുന്ന പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിയെ ഇങ്ങനെ ക്രൂശിക്കരുത്, ആ പെൺകുട്ടി തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്, ആ പെൺകുട്ടി ഒരു അതിജീവിതയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ മുഴുവൻ ആ പെൺകുട്ടിയുടെ പുറകെ പോകുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ചാനലുകൾ ഉണ്ട്. റിപ്പോർട്ടർ ചാനൽ, മീഡിയ വൺ, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ രാഹുലിനെ തകർക്കാനായിട്ട് ശ്രമിക്കുന്ന വാർത്താ ചാനൽ എനിക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ശരി, കോൺഗ്രസ് ഒന്ന് പിടിച്ചു കയറി വരുന്ന സമയത്താണ് ഈ ഒരു വിഷയം ഉണ്ടായിരിക്കുന്നത്. ഈ ഇലക്ഷനിൽ ഇതിങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. എന്തായാലും പാലക്കാട് ജനങ്ങൾ രാഹുലിനെ തള്ളിപ്പറയുന്നില്ല. തള്ളിപ്പറയുന്നത് കോൺഗ്രസിൽ തന്നെയുള്ള ചില നേതാക്കന്മാരും പിന്നെ CPM-ഉം BJPയുമാണ്. എന്തായാലും ശരി, പെണ്ണുങ്ങളെ വെച്ചുള്ള കളി ഇപ്പോൾ കൂടുതലാണ്. ഈ പെണ്ണുങ്ങൾ എന്തെങ്കിലും ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാലോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാലോ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകളുണ്ട്. ആദ്യം അത് സത്യമാണോ കള്ളമാണോ എന്ന് അന്വേഷിക്കുക, അതിനുശേഷം നടപടിയെടുക്കുക. പക്ഷെ അതൊന്നുമല്ല ഇവിടെ സംഭവിക്കുന്നത്. ഒരു പെൺകുട്ടി
ആർക്കെങ്കിലും ആയിക്കോട്ടെ എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പുറകെ വീഡിയോ എടുക്കാൻ ഇങ്ങനെ കോലും തൂക്കി പോകുന്ന മാപ്രകൾ ഈ അടുത്ത കാലത്തായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. എന്തായാലും രാഹുൽ ഇന്ന് വലിയ പ്രതീക്ഷയുള്ള യുവ നേതാവാണ്. അദ്ദേഹത്തിനെ തകർക്കാനായിട്ടുള്ള ഒരു ട്രാപ്പായിട്ടാണ് മാത്രമേ ഇതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും രാഹുൽ ഈശ്വർ ഇതിന്റെ പുറകെ തന്നെ പോയി നിരന്തരം രാഹുലിന് വേണ്ടി വാദിക്കുന്നുണ്ട്. ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് വളരെയേറെ ഇഷ്ടമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് രാഹുൽ, അല്ലേ? അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ള മറുപടികളും വളർച്ചയും അദ്ദേഹത്തിന്റെ നല്ല കഴിവുള്ള ജനനേതാവാണ്. ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാരിനെ കുറിച്ചുള്ള കഥകൾ, ശബരിമല വിഷയം മറച്ചുവെക്കൽ, ഒരു വികസനവും കൊണ്ടുവരാത്തത് മറച്ചുവെക്കൽ, അതിനെല്ലാം വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു രാഹുൽ വിഷയം എടുത്തിരിക്കുന്നത്. ഇനി വരുന്ന നിയമസഭാ ഇലക്ഷനിലും ചിലപ്പോൾ ഇതിനേക്കാൾ വലുത് വരാനുണ്ടാകും. എന്തായാലും കാത്തിരുന്ന് കാണാം.